വെൽക്കം ടു രൂപാസ് കിച്ചൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ കുമ്പളങ്ങ കൊണ്ട് കടലപ്പരിപ്പും കൂടെ ചേർത്തിട്ട് നല്ലൊരു റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിത് കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ദോശയ്ക്ക് ചപ്പാത്തിക്കൊക്കെ കൂടെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യണമെന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്ക് ഇത്രയും പോലും ആവശ്യം വരത്തില്ല, ചെറിയ പീസ് മതി, ചെറിയൊരു ഫാമിലിയുടെ ആയതാണ്. അപ്പോൾ ഇത് വന്നിട്ട് കടലപ്പരിപ്പാണ്. ഒരു 1/4 കപ്പ് കടലപ്പരിപ്പ് ഞാൻ 1 മണിക്കൂർ വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ കുമ്പളങ്ങയുടെ കൂടെ കടലപ്പരിപ്പും കൂടെ ചേർത്ത് വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ സാധാരണ പെരുമ്പയർ കൂടെ ചേർത്തിട്ട് കറി വയ്ക്കുമല്ലോ, സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന കറി, അത് അങ്ങനെ വേറൊരു ടേസ്റ്റാണ്. പക്ഷെ ഇതിങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും, വളരെ ഈസിയാണ്, ഹെൽത്തിയുമാണ്. ഓക്കെ, ഈ കടലപ്പരിപ്പ് നമുക്ക് നല്ലതാണ്. അതുപോലെ തന്നെ ഈ കുമ്പളങ്ങ വന്നിട്ട് കുറേ ഗുണങ്ങളുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്കത് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഇത് വന്നിട്ട് ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ അതിൻ്റെ നടുക്കുള്ള ആ വിത്തിൻ്റെ ഭാഗമൊക്കെ കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് ഈ തോടും കൂടെ നമ്മൾ കട്ട് ചെയ്ത് കളയണം, പീലർ വെച്ചിട്ടോ കത്തി വെച്ചിട്ടോ. എന്നിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട് കേട്ടോ. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, പക്ഷെ ബീനേഴ്സിന് വേണ്ടി പറയുന്നതാണ് കേട്ടോ. ഈ മധ്യത്തിലുള്ള ഈ വിത്ത് കാണുന്ന ഭാഗം ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. ഓക്കെ, മാറ്റിയിട്ട് കണ്ടോ, അത് ഇടാൻ പാടില്ല. നമ്മൾ ചുരക്കയൊക്കെ ചെയ്തപ്പോഴേ അത് തീരെ വിത്തില്ലാത്തതുകൊണ്ട് എല്ലാം കൂടെ നമ്മൾ കട്ട് ചെയ്തിട്ടു. ഇനിയിപ്പോൾ ഇതിൻ്റെ തോടും കൂടെ ഒന്ന് ഇതുപോലെ എടുക്കണം. ബാക്കിയുള്ളവരെ ഞാൻ ഇതുപോലെ ചെയ്യാം. അപ്പം ഞാൻ അത് മുഴുവൻ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തു. അത്രയും പീസ് ആവശ്യം വന്നു, ഇത്രയും വേണം കേട്ടോ. എന്ന് വെച്ചാൽ ആ വിത്തൊക്കെ നമ്മൾ പിന്നെ കട്ട് ചെയ്ത് മാറ്റിയ ശേഷം ഇത്രയും കിട്ടിയുള്ളൂ, ഇത്രയും വേണം. അപ്പം അതിനായിട്ട് ഞാനൊരു കുക്കർ ഇട്ടിട്ടുണ്ട്. ഇതിന് നമുക്ക് ഈ കടലപ്പരിപ്പ് നമ്മൾ കുതിർക്കാനായിട്ട് വെച്ചല്ലോ, അതിട്ട് കൊടുക്കാം. ഇതിന് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ശകലം വെള്ളം കൊണ്ട് അത് ഞാൻ ഇറത്തേക്കാം. ഇത് കുതിർത്ത പരിപ്പാണ്. നമ്മൾ വെള്ളം ഒന്നും ചേർക്കണ്ട, ഇതിന്ന് വെള്ളം മൂടി വരും കേട്ടോ. ഒരു വിസിൽ വെച്ചാൽ മതി. കുതിർത്ത പരിപ്പായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കത് വെന്ത് കിട്ടും. അപ്പൊ ഞാൻ ഗ്യാസ് ഓൺ ചെയ്ത് മൂടി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതിനിടയ്ക്ക് നമുക്ക് അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഒരു 1/2 കപ്പ് ചിരകിയ തേങ്ങ അതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ 1 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു വലിയ പച്ചമുളകാണെങ്കിൽ 3 എണ്ണം മതി. ഇത് ചെറുത് കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ 4 എണ്ണം എടുത്ത്. ഇനി 4-5 ചെറിയ ഉള്ളി ഇതും കൂടെ ഇട്ട് നല്ല രീതിയിൽ നമുക്ക് അരച്ചെടുക്കണം. അപ്പം ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. അതിന് കടുവറുത്തിടാനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ കറിക്കൊക്കെ വെളിച്ചെണ്ണയാണ് നല്ലത്. അപ്പോൾ ഓയിൽ ചൂടായ ഉടനെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇപ്പൊ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നേ. സവാള, ചെറിയ സവാള പിന്നെ കുഞ്ഞായിട്ട് കട്ട് ചെയ്തത്, അതും കൂടെ നല്ല രീതിയിൽ വഴറ്റിയിട്ട് കറികളോട് ചേർക്കണം. നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. 1 വിസിൽ വരണം കേട്ടോ. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, വെള്ളം ഒഴിക്കാനാണ് നമ്മൾ വെച്ചത് കേട്ടോ. ഇപ്പം അടി പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. നല്ല രീതിയിൽ വെച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ 1 വിസിൽ കൂടുതൽ വെക്കണ്ട കേട്ടോ. വയ്ക്കുകയാണെങ്കിൽ ചിലപ്പോൾ പിടിക്കുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. എന്നുവെച്ചാൽ ഈ പരിപ്പും വെന്തിട്ടുണ്ട്. ഇത് കാണിച്ചു തരാം, കൈ കൊണ്ട് കണ്ടോ, പരിപ്പും വെന്തിട്ടുണ്ട്. ഈ വഴുതനയ്ക്ക് പിന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അങ്ങനെ 2 വെന്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ കടുവറുത്ത് വെച്ചല്ലോ ഇപ്പോൾ, അതും കൂടെ ഞാൻ ഇതിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇതും കൂടെ ഇട്ടിട്ട് നമുക്ക് തിളപ്പിക്കാം. എന്തെന്ന് വെച്ചാൽ ഈ കറി അങ്ങനെയാണ്. എന്നുവെച്ചാൽ ആദ്യമേ നമ്മൾ ഇതുപോലെ ഉള്ളിയൊക്കെ വഴറ്റിയിട്ട് പിന്നെ ഇത് വേവിച്ചിട്ട് അങ്ങനെയും ചെയ്യാം. പാത്രത്തിൽ വെക്കുകയാണെങ്കിൽ ഞാനിപ്പോൾ കുക്കറിൽ വെച്ചതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ കുക്കറിൽ വെക്കുന്നതല്ലേ എളുപ്പം. അപ്പോൾ എല്ലാവർക്കും അതിന് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ കുക്കറിൽ വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക്
അരച്ചു വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോ ചെറിയ ഉള്ളി വെച്ച് അരച്ചു, ചിലരാണെങ്കിൽ വെളുത്തുള്ളി വെച്ച് വരയ്ക്കാം കേട്ടോ. മിക്സിയുടെ ജാറിൽ ശകലം ഒരു 1/4 കപ്പ് വെള്ളം ചേർത്തിട്ട് നമുക്ക് ഒരു 1/4 കപ്പ് ശകലം മതി. വെച്ചാൽ നമ്മൾ സൈഡ് ഡിഷായിട്ടാണ് എടുക്കുന്നത്, നമുക്ക് ഗ്രേവി കൂടുതൽ ആവശ്യമില്ല. ശ്രദ്ധിക്കാം, ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പ് ചേർക്കണം. ഇത് തേങ്ങ ഇട്ടതിന് ശേഷം ഒരു 2 മിനിറ്റ് തിളപ്പിച്ചാൽ മതി കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, ഉപ്പ് കുറച്ചിട്ടാൽ മതി, കൂടുതൽ ചേരില്ല. ഉപ്പ് കറക്റ്റ് ആണോ നോക്കിയിട്ട് 2 മിനിറ്റ് തിളപ്പിക്കണം. ഞാനിപ്പോൾ ഇട്ട ഉപ്പ് കറക്റ്റ് ആണ്. അപ്പൊ 2 മിനിറ്റ് ഒന്ന് തിളച്ചോട്ടെ. അപ്പൊ നമ്മുടെ കറി തിളയ്ക്കാൻ തുടങ്ങിയിട്ട് 2 മിനിറ്റ് ആയ കേട്ടോ, കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ കുറച്ച് കറിവേപ്പില ഞാൻ ഇട്ട് കൊടുക്കുകയാണേ. അവസാനം കുറച്ച് കറിവേപ്പില ഇങ്ങനെ പിച്ചിട്ട് കൊടുത്താലും അതിന്റെ മണം നല്ല രീതിയിൽ ഇറങ്ങിയിട്ട് കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഓക്കെ, അപ്പൊ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷൻ ആണ് കേട്ടോ, നല്ലതാണ്. കണ്ടോ, നമ്മുടെ സൈഡ് ഡിഷ് ആയിട്ടുള്ള ആ കുമ്പളങ്ങ കൊണ്ടുള്ള കടലപ്പരിപ്പ് ചേർത്തുള്ള കറി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കാനും പറ്റും. ഓക്കെ, ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. താങ്ക് യു.